ഫയാസെ ഞാൻ വീട്ടിൽ വന്നടാ. എടാ അവിടെ പറ്റണില്ലടാ, മടുത്ത്. ഒടുക്കത്തെ ടോർച്ചർ അടയാതെ. പൈസ അല്ലല്ലോ വിഷയം, മനസ്സമാധാനം വേണ്ടേ? അതില്ല അവിടെ. നിർത്തിയിട്ടൊന്നും ഇല്ലടാ. 2 ദിവസം ലീവ് എടുത്തു. 2 ദിവസം വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാന്ന് വിചാരിക്കും. പറ്റണില്ല, തലപ്രാന്ത് പിടിക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഇനി പതുക്കെ പോവാ. ഓ ശരിയളിയാ, ഓക്കെ. ഷംന ഒരു ഗ്ലാസ് വെള്ളം എടുക്കടി. എല്ലായിടത്തും എന്റെ കൈ എത്തണം, എല്ലാം വലിച്ചു വാരിട്ടിരിക്കുന്നു. എന്ത് നേരത്തെ വേറെ കൊണ്ട് കട്ടിലിട്ടു ഒതുക്കി വെച്ചുകൂടി, തുണിയും വലിച്ചു വാരിട്ട് ഇവിടെ കിടന്ന് ഞാൻ പട്ടി പണി ചെയ്യണം. ഒരു ഗ്ലാസ് പോലും കൊണ്ടുപോയിക്കൂലേക്ക, എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം. ഒരു നിക്കർ പോലും കഴിവിടുന്നത് മടുത്ത ജീവിതം. എനിക്ക് വയ്യ ഇവിടെ കിടന്ന് നരയിക്കാൻ. രാവിലെ എണീക്കണം, കഞ്ഞി വെക്കണം, കറി വെക്കണം, തുണി അലക്കണം. ഒന്ന് സഹായിച്ച എന്ത് അതും ചെയ്യില്ല. നിനക്കാരും ഓഫീസിലെ ബോസിന്റെ തളക്കുള്ളിയായിരുന്നു നല്ലത്.